നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾ ക്യാഷ് വിഡ്രോവൽ ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് TDS എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? അതെ, സെക്ഷൻ 194N അനുസരിച്ച് ബാങ്ക് നിങ്ങളുടെ ക്യാഷ് വിഡ്രോവലിന് മേളിൽ TDS ഡിഡക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു വർഷം 1 കോടി രൂപയിൽ കൂടുതൽ നിങ്ങൾ ക്യാഷ് വിഡ്രോവൽ ബാങ്കിൽ നിന്ന് ചെയ്യുമ്പോഴാണ് 2% TDS ബാങ്ക് ഡിഡക്റ്റ് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ 3 വർഷമായിട്ട് നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ 20 ലക്ഷം വിഡ്രോവൽ കഴിഞ്ഞാൽ ഉടൻ തന്നെ ബാങ്ക് TDS എടുക്കുന്നതായിരിക്കും. എന്നാൽ നിങ്ങളുടെ വിഡ്രോവൽ 1 CR കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് 2-ൽ നിന്ന് 5% കൂടുകയും ചെയ്യും. മറ്റൊരു കേസ് ഉള്ളത്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പാൻ ലിങ്ക്ഡ് അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ 20% TDS ആണ് നിങ്ങളുടെ ബാങ്ക് വിഡ്രോ ചെയ്യുന്നത്. അവിടെ ആപ്ലിക്കബിലിറ്റി ഇല്ല. അതായത് നിങ്ങൾ 100 രൂപ വിഡ്രോ ചെയ്താൽ പോലും നിങ്ങൾക്ക് 20% TDS എടുക്കുന്ന രീതിയിലായിരിക്കും പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ട് പാൻ ലിങ്ക്ഡ് ആണ് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുണ്ട്.